ഹലോ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ലൈഫ് ഓഫ് അഭയ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചുമയ്ക്കും ശ്വാസമുട്ടലിനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി ഹോം റെമഡിയുമായിട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. 2021 കോവിഡ് വന്ന കൂട്ടത്തിൽ നമുക്കും കോവിഡ് വന്നു. എൻ്റെ ഹസ്ബൻഡിന് കുറച്ച് സിവിയർ ആയിരുന്നു, ന്യൂമോണിയ ഒക്കെ ആയി കുറേ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ കോവിഡിന് ശേഷം നമുക്ക് എല്ലാ മാസവും പനിയും ചുമയും ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഒരു 2 ദിവസം പനിക്കും, പിന്നെ ഒരു 3 ആഴ്ചത്തേക്ക് വിട്ടുമാറാത്ത ചുമയാണ്. നമുക്ക് രാത്രിയിലൊന്നും കിടന്നുറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. നമ്മൾ ഹോമിയോപ്പതി, അലോപ്പതി എല്ലാം ട്രൈ ചെയ്തു, ഒരു മാറ്റവും ഇല്ല. മരുന്ന് കഴിക്കുന്ന സമയത്ത് മാത്രം ഒരു മാറ്റം, പക്ഷെ പിന്നെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ 2022 കഴിഞ്ഞ വർഷം ലാസ്റ്റ് ആയപ്പോൾ യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ കണ്ടു, ഈ ചുമയ്ക്കും ശ്വാസമുട്ടലിനും ഒക്കെ പറ്റിയ ഒരു ഹോം റെമഡി. അപ്പം ഞാനത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ 2 വർഷം അനുഭവിച്ചു വന്ന വലിയൊരു പ്രശ്നത്തിനൊരു പരിഹാരമായിരുന്നത്. പൂർണ്ണമായിട്ട് ഈ അസുഖം നമ്മളെ വിട്ട് മാറിയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു പരിധി വരെ ഈ ചുമയ്ക്കും ശ്വാസമുട്ടലിനും ഒരു മാറ്റമായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ഈ മരുന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. ഇതിന്റെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ, ഈ മരുന്നിന്റെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ആടലോടകം എന്ന് പറഞ്ഞൊരു സസ്യമാണ്. നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് ലഭിക്കുന്നതാണ്. ശരിക്കും ഈ ആടലോടകം എന്ന് പറഞ്ഞാൽ 1000 രോഗങ്ങൾക്ക് ഒറ്റമൂലി എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് ആടലോടകം. ഈ ആടലോടകം എന്ന് പറഞ്ഞാൽ കുറച്ച് കയ്പൊക്കെ ഉള്ള ഒരു ഇലയാണ് കേട്ടോ. അപ്പം നമുക്ക് മരുന്ന് കഴിക്കാൻ മടിയുള്ളവരാണല്ലോ കൂടുതലും. അപ്പം ആ കയ്പൊന്നും അറിയാതെ നല്ലൊരു ടേസ്റ്റിൽ നമുക്ക് ഈ മരുന്നൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ ഒന്ന് അറിയിക്കുകയും വേണം. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ മരുന്ന് പ്രിപ്പയർ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പം വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ആടലോടകത്തിൻ്റെ ഇല. കഴുകി വൃത്തിയാക്കി ഒരു 4 ഇല നമുക്ക് വേണം. പിന്നീട് വേണ്ടത് ഒരു നാടൻ കോഴിമുട്ട, കുരുമുളക് പൊടിച്ചത് 1 സ്പൂൺ, 1 സ്പൂൺ ചെറിയ ജീരകം, ചെറുഉള്ളി 1 or 2 എടുക്കാം, ആവശ്യത്തിന് ഉപ്പ്. ഞാനിതെല്ലാം കൂടെ ചേർത്ത് ഒരു ചോപ്പറിലിട്ട് നല്ലപോലെ അടിച്ചെടുക്കുക ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക, അല്ലെങ്കിൽ കൈകൊണ്ട് അരിഞ്ഞ് ബ്ലെൻഡ് ചെയ്തെടുത്താലും മതി. ചൂടായ ചട്ടിയിലേക്ക് അല്പം മാത്രം എണ്ണ ചേർത്തിട്ട് ഒരു ഓംലെറ്റിൻ്റെ പരുവത്തിൽ നമുക്ക് പരത്തിയെടുക്കുക. ഈ ഇല അധികം അങ്ങനെ വാടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മുട്ടയൊന്ന് കുക്കായി കിട്ടണം, അത്രയും മാത്രം കുക്കിംഗ് ടൈമേ എടുക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഇത് നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഒരു മരുന്നാണെന്നൊന്നും തോന്നത്തില്ല. ഈ ആടലോടകത്തിൻ്റെ ഇലയുടെ കയ്പോ അങ്ങനെയൊന്നും നമുക്ക് അറിയത്തില്ല കേട്ടോ. പിന്നെ ഒരു 5 ദിവസം തൊട്ട് 7 ദിവസം വരെ ഇത് കണ്ടിന്യൂസ് കഴിച്ചാലും നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ 2 ദിവസം ആകുമ്പോഴേ കഫമൊക്കെ പതുക്കെ ഇളകി തുടങ്ങും. പിന്നെ കുട്ടികളിലുണ്ടാകുന്ന ശ്വാസമുട്ടലിനും ചുമയ്ക്കും ഒക്കെ ഇത് നല്ലതാണ്. എല്ലാവർക്കും ഇത് ഒരുപോലെ ഉപയോഗിക്കാം. കോവിഡിന് ശേഷമുള്ള ചുമയ്ക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ടാകുന്ന ചുമയ്ക്കും ശ്വാസമുട്ടലിനും ഒക്കെ നല്ലൊരു റിസൾട്ട് തരാൻ നല്ലൊരു മരുന്നാണ്. അപ്പോൾ ഈ മരുന്നിന്റെ പ്രിപ്പറേഷനൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതുപോലെ ചുമയും ശ്വാസമുട്ടലും കൊണ്ടൊക്കെ സ്ട്രഗിൾ ചെയ്യുന്ന ഒത്തിരി ഫ്രണ്ട്സൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമല്ലോ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുകയാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കുക കമന്റിലൂടെ. ശരിക്കും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും, 100% ഞാൻ ഉറപ്പ് തരാം. പൂർണ്ണമായിട്ടും രോഗം വിട്ടുമാറുമെന്നല്ല ഞാൻ പറയുന്നത്, ഒരു പരിധി വരെ നമുക്ക് ഒരാശ്വാസമായിരിക്കും ഈ മരുന്ന് കഴിച്ചാൽ. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. താങ്ക് യു സോ മച്ച്.